Hello guys, welcome back to my YouTube channel. It's me, Deepak Mallu vlog. Abu, jangan ini pudiri video vlog mai itu, nengarapan lagi. Inno nengarla, kami kuri Christmas vlog mai itu, nana. Christmas vlog itu nanya, jangan engini ane ini Christmas agoshi itu mai itu lari, bandar bandar lari Christmas vlog ane nunggu mai itu nampang gak jamone. Apa, kami nana adi pun nanti jangan town lupa itu nampak kurasa ane lupa cuci jana. Erinjeri ang eri nora nana, selatik kita nampak festival ane. Awalnya nanti jangan kami Christmas tree lagi ane kurasa ane lupa malu valen. Christmas ini bandar bandar kurasa accessories ane lupa beri kau ni kana kami main itu. Anggur pohon tu, adu bola tu nana arthur gak jana nora nana kami. Cake atau apa lain nak kerjakan orang lain, ini kurang sekali. Sebenarnya pasti video vlog kan, kami lebih sejam mana. Apa sahaja yang saya katakan, nere video lekar kan? Video lekar kan? Kalau anda adi mai tanda channel kan, anda ingin lebih subscribe mai channel atau turut dengan anda bell lekar itu. Enable jadi tu, anda ingin jadi dua orang naik tech related item, atau apa lain vlog related item video semua nere notifikasi nanti untuk lebih jadi mana? Nere video lekar kan? Apa guys, sebentar kita enjoy lebar ni balai. Nampol fancy shopping ni sih. Irinjeri anggar di mana orang selatik yang nak pergi. Irinjeri anggar di mana orang selatan ni beri. Pertama kita lihat apa ekran ini salam. Nampol ala persida mai telur salan. Bela panggadi anggar itu orang salan kalau keluar satu pilot salan. Apa nampol nampol surut ni kita itu nampol orang orang boleh entry kena. Tersyuriti tersyuriti itu anak nampol video shorties. Apa nampol ni dua lalai keti satu pilot nampol round duty. Round itu ada ni, jadi alam kita tersuka. Ada hanggaran dan ni. Karena sebenarnya beberapa orang ini, pada mondu jilid ini item, ini pada mondu jilid itu lihat ada hanggaran dan jangan kita tersuka. Karena sebenarnya, orang anda ini petu itu orang yang, dengan itu borong kita akan kehilangan round itu tandingan borong kita akan terlalu kehilangan. Ada kerja. Okay, apabila kita ini, anda lihat itu, kita ini round itu sudah. Karena sebenarnya, kita video kita kelihatan YouTube lah, para mereka membelah tamla sehelgan itu itu. Okay, apabila kita ini meeting ini cuti, apabila kita Nokia kan, sampai ke kajing laga ini pada, kita berada kena dengan itu bang, yang lain berada kena dengan, pada kita anda, kita nanti untuk round ini, kita cuti beri anda. Apa ini itu berada korban lode, abadnya kita nama pandan lingga yang laga berada. Apa nere berada kena dengan para mereka, malu kita kandang, kita ini itu round ini cuti itu, kita nere tetes kena lalu anda beritakan. Pindah orang mandi itu, kita nere ini, kita buka anda municipal ini, ini kita anda, kita irinjiri anggar ini orang asal, tapi kita tiba tambah. Pasalnya, kita sal timbar ini, kita salah beri anda lalu arah ini. Jadi, tika ini. Nen session ada ni, ini jeri yang ni, ini back ni, pertama ni ada friendly light la, beri anak ni lah. Apa, kita ni arah beranda tiri anak, kita ni municipal ni, anu tiri ni buat anak. Okay, apa municipal ni, kita ni beranda tiri ni, apa beranda kita buat la beri ini. Okay, apa kita ni beranda pertama ni ada beri kita tiri ni, apa kita ni order arah ini join kita, macam orang kita ni orang juga ni cari na, apa poli karan tu, macam poli karan macam tu. Beranda ada korang cuman boleh ke ni tiri orang tu tiri ni, ni ada tiri ni, left lagi boleh ni lah ni. Ini pernah salam dengan orang juga. Ayer itu erinjeri yang ada itu orang yang salam. Okay, awalnya kita malam main item mana? Kita Christmas ni treat kita malam kita dagang orang ni lah korang semua alat album fancy items. Benda itu bold, anggana korang sahaja anggala. Arangnya anggana kita dapat sahaja anggala kebetulan di dekat kita malam pun. Alat dibeli roadan tu, baru alat alat dibeli roadan. Apa nama orang yang boleh untuk ikhnan itu, kami belum tahu. Apa nama kita anda sendiri petikan orang orang kanan dengan kita tergadai, tidak ada anak belai pengadi. Live itu belai pun lagi orang salan. Panggilan kami belai pengadi itu orang salut dengan beri kita titel anak baranya ikhun. Apa nama kita agaknya sih, pertama kali kita ikhlas. Apa nama Christmas itu salut usaha baik kita agaknya sih satu moon orang ikhnan yang boleh untuk ikhnan. Korpulat itu tidak terkawalan. Apa nama orang yang boleh untuk ikhnan. Apo, ngan aku ibu-ibu itu, tempat leda frandila keti, tempat leda frandila ni, tempat leda frandila ane erinjeri anggadi itu orangnya salam. Ada itu full fancy shop, item si electronic si lights, ngan aku raya sampai orang lori ini. Okay, super item ane bela orang ane, entar jitu lalai ane, nama lecilan ane karya sih ya. Corona karena kurang sahabat yang mandi tiri ane karya ni laku orangnya, apa nama kita kandil, taruh karya ni laku kandil ini. Ella orang itu full terakkan ane, full terakkan orang ni ya fancy shop, ella orang. Christmas ni dah lepas anak orang sana, lakukan dekian di tempat. Kita berada kan? Kita just beramu mana? Apa kita berada kan? Kita just cuma kita di mana orang ini? Apa kita berada di fancy shop ni orang kibuan? Apa kita berada kan? Orang madri, nalar itu terakkan dekian orang ini. Berani sih ni? Kita melihat tanah boleh itu. Orang itu lelai, tiga orang ini dia. Orang itu ni satu masa kita orang ini tiga orang korang ini tiga orang lain korang lain korang lain. Bawa dek orang ini, udah ini orang ini pudis anak lakukan dulu orang ini. Apo, ini mana? Ipana, kami irritasi boleh kita tenor orang ini. Kami kena lalat asal nak tukar ni. LED lights sekarang ni, variety variety ni LED lights ni. Madein kundang orang tu orang ni, madein China ni orang ni. Okay, pasalnya, awalnya ni baru ini ada no guarantee, no guarantee. Cetak, serta, nak awalnya ni baru ini ada. Apo, video tu mungkin ada cuci orang lagi sendu baru orang ini. Alam, kami just cuma orang korang anak lakukan dulu. Pasalnya, ini sahaja itu orang ni. Beli celah orang ni beli ni. Light ni problem tu orang ni kahana orang ni. Kerana sebenarnya sama juga variety variety ni light tu orang ni orang ni. Apa, kami ni orang ni orang ni orang ni kita orang ni anak asuh dikira orang ni. Apa, ini ni lah asuh orang korang cuci. Kami beri kita orang sahaja orang korang cuci pasti sih. Apa, kami buat kerja rate kerja itu pun pada ni pada rate ni orang ni.
ഓക്കെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാല് ഒക്കെ ഏകദേശം ഒക്കെ റേറ്റ് പിടുത്തം എവിടെയാണ് എത്ര അനക്കം കുറവുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊന്ന് നോക്കി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ ഏത് സാധനം വാങ്ങുകയാണെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒക്കെ ബാർഗെയിൻ ചെയ്യൂലോ എന്തെങ്കിലും വില കൊണ്ടോ എന്നുള്ളത് നോക്കൂലോ. ഇവിടെ ഇത് മാത്രമല്ലല്ലോ ഉള്ളത്, അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫാൻസി ഷോപ്പുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങുക. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടനെ കുറച്ച് നമ്മൾ അന്വേഷിക്കുന്ന മാലയുടെ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റേറ്റൊക്കെ ചോദിച്ചു നമ്മൾ ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ആവുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്കിപ്പോൾ കണ്ടില്ലേ നിങ്ങൾക്ക് നല്ലൊരു, പക്ഷെ ഇത് ഈ ഒരു ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് കാണണമെങ്കിൽ നൈറ്റ് വന്നാലാണ് ഇത് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇനിയിപ്പോൾ ചെന്നിട്ട് കാര്യമൊന്നുമില്ല, പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് അവർ ബെറ്റിംഗ് കണക്കെ എടുത്തിട്ടിപ്പോൾ ഹിന്ദിക്കാരൊക്കെ അവരുടെ കുടുംബത്തിൽ എത്തിയിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, പക്കയായിട്ട് മലയാളം പറയണേ. നമ്മൾ ഡിസ്കൗണ്ട് ചോദിച്ചപ്പോൾ ഡിസ്കൗണ്ട് ഒന്നുമില്ല ചേട്ടാ എന്നാണ് അവർ പറഞ്ഞത്. ഡിസ്കൗണ്ട് ഇതുമ്പോഴൊക്കെ എന്തിനാണ് ചേട്ടാ ഡിസ്കൗണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര അട്ടടിച്ച ആൾക്കാരാണ്, നമ്മൾ ഇവിടെയൊന്നുമില്ല. നമ്മൾ പറഞ്ഞു നമ്മൾ ആലോചിച്ചിട്ട് പറയട്ടെ എന്ന് പറഞ്ഞു നമ്മളവിടെ നിന്ന് അതും വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ തിരിച്ചു പോകുന്നു. അപ്പോൾ അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ലൈറ്റിംഗ് ഏരിയകളൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഇടയിലൊക്കെ ഷൂട്ടിംഗ് ഒക്കെ എടുത്ത് നമുക്ക് ആവശ്യമുള്ള ഫുട്ടേജൊക്കെ എടുത്ത് നമ്മൾ. അപ്പോൾ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ആ അത് മാലകളും അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ്, ഇവിടെ വില കുറവാണ് ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളതൊക്കെ നോക്കി കുറച്ചേരം അവരെന്നെ ഇഷ്ടപ്പെടുത്തി അത് നമ്മളോട് പറയാണ് ഇങ്ങനെ ഇവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ട് വില കുറവാണ് ആനയാണ് കുതിരയാണ് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും ഏകദേശം റേറ്റൊക്കെ അന്വേഷിച്ചു. അവരപ്പോൾ അവിടെ ഒരു ചേട്ടൻ ചോദിച്ചപ്പോൾ ആ ചേട്ടനോട് പറയാം നോ ഗ്യാരണ്ടി നോ വാറണ്ടി എന്നാണ് ആ ചേട്ടന്മാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ ലൈറ്റ് ഒക്കെ നോക്കി, നമ്മൾ വേറെ റേറ്റ് ആയിട്ടുള്ള ലൈറ്റുകളാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 400 ബൾബ് 20 മീറ്ററും 30 മീറ്ററും ഒക്കെയാണ് പറയണത്. അതിന് റേറ്റ് പറയുന്നത് ഏകദേശം 400-500 ആ റേറ്റൊക്കെയാണ് അവർ പറയണേ. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്ക് നിസ്സാര റേറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ മതി. ഐ ഒന്നും പറ്റില്ല, നമ്മുടെ തൃശ്ശൂർ കുന്നാളത്ത് പോയി നമ്മൾ മീഡിയം കുന്നങ്ങളായിട്ടുള്ള സാധനം അടിച്ചിറക്കും, അത് മേടിച്ചിട്ട് പോരും അപ്പകത്യം കഴിഞ്ഞായിരിക്കും. ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 ബൾബ് ഉണ്ടെന്ന് പറയേണ്ട അവർ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പിടുത്തം വിട്ടിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു. അതിൻ്റെ കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലത്ത് കാണാം. ഇവിടെയും കളർഫുള്ളായിട്ടുള്ള LED ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഡാഷായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ നോക്കുന്നുണ്ട്, എന്താ ചേട്ടാന്ന് ചോദിച്ച പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ ഷൂട്ടാണ് വേറെ ഒന്നുമില്ല, നിങ്ങളതിനൊന്നും ചെയ്യുന്നില്ല, ചെറിയൊരു ഫുട്ടേജ് എടുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് പിടുത്തം വിട്ടു. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ LED ലൈറ്റ്സ് ഒക്കെ കാണാൻ, നല്ല രസം, എന്താ രസം എന്നാണ് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കുക. പക്ഷേ വേറെ പ്രശ്നം ഉണ്ട്, ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഒരു 10 മാസ്ക് ഇട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഒരു മാതിരി ഈ ചിലപ്പോൾ ഇതും കഴിഞ്ഞിട്ട് ക്രിസ്മസും കഴിഞ്ഞ് കൊറോണ മേടിച്ച് കിടക്കേണ്ട ഒരു ആ ഒരു അവസ്ഥയും. കാരണം വെച്ചാൽ അമ്മതിരി സംസാരവും കാര്യങ്ങളും, കാരണം വെച്ചാൽ അവർ ബാർഗെയിൻ ചെയ്യാണ് അല്ലെങ്കിൽ അവരിങ്ങനെ പറയുകയാണ് ഇതുണ്ട് അതുണ്ട് ഇത് നോക്കിയോളൂ അങ്ങനെയാണ് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ അപ്പോൾ നമ്മളതൊന്നും വിടുന്നില്ല, നമുക്ക് നമ്മുടെ ആവശ്യമുള്ള. അപ്പോൾ നമ്മൾ വിടുന്ന നൈസാറായിട്ട് രണ്ട് സംഭവം മേടിച്ചു, ചോദിച്ചപ്പോൾ 2 LED സിംഗിൾ ലൈറ്റ് റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു 150 രൂപ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ സിംഗിൾ ലൈറ്റ് ഒരെണ്ണം വിടുന്നു മേടിച്ചു. ഓക്കെ 150 രൂപ നമുക്ക് പറ്റിയ റേറ്റാണ്, വലിയ കലാപല്ല. അപ്പോൾ നമ്മൾ എരിഞ്ചേരി അങ്ങേടിയിലെ പിടുത്തം വിട്ട് നേരെ അയ്യന്തോളുള്ള ലൂരുവിൻ്റെ ഫ്രണ്ടിലുള്ള നമ്മുടെ സോമേട്ടൻ്റെ ഒരു സ്പെഷ്യൽ നടന്നേണ്ടി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ ഈ തൃശ്ശൂരൊക്കെ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് നല്ല ബൂസ്റ്റ് ജോലിക്ക് സാധനങ്ങളും നടന്നേണ്ടി കാര്യങ്ങളൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഒരു ബൂസ്റ്റ് ജോലിക്കാണ് ആളോട് പറഞ്ഞു. അപ്പോൾ നമുക്കുള്ള ഐറ്റം അവിടെ കുളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളുടെ ബൂസ്റ്റ് ജോലിക്കെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത അടിപൊളി സാധനമാണ്, നല്ല തളുത്ത് ചെല്ലിട്ട് സാധനമാണ്. എന്താ പറയുക, പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരാളല്ലാത്ത കാരണം താത്വികമായിട്ടൊന്നും പറയാനില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായിരുന്നു, നമ്മൾ പോയി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചൂടായിരുന്നു. ഏകദേശം ഒരു 3 മണി 2 മണി 3 മണിക്കാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ചൂടും ആകെ കൂടിയിട്ട് മാസ്ക് വെക്കണതിൻ്റെ ചൂടും ഒക്കെ കൂടിയിട്ട് ആകെ ഒരു വിമിഷ്ട അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഒരു ബൂസ്റ്റ് വിളിക്കാണ്ട് പറഞ്ഞു, അത് ടാഷായിട്ട് അത് അങ്ങോട്ട് അടിച്ച് കയറ്റി അവിടെ നേരെ നമ്മൾ എസ്കേപ്പ് ആയി. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് അവിടുത്തെ പിടുത്തം വിട്ട് നമ്മൾ നേരെ ചെറിയൊരു കലാപരിപാടിക്കുള്ള സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് മേടിക്കാൻ ഇറങ്ങിയതാണ്. ജസ്റ്റ് ചെറുതായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ബോർഡൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ആ വണ്ടി അങ്ങോട്ട് ഒന്നും തിരിച്ചു ടൗണിൽ പോയതാണ്. പക്ഷേ നമ്മൾ അവിടെ നിന്ന് പിടുത്തം വിട്ടാ കാര്യം മറന്നുപോയി. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ നോക്കി ആ സാധനങ്ങളൊക്കെ കിട്ടി, നമ്മുടെ മരുന്ന് കിട്ടി. നമ്മൾ അവിടെ നേരെ ഇതില്ലാണ്ട് ക്രിസ്മസ് എന്താ ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പിടുത്തം വിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അടുത്ത വേറൊരു കാര്യമാണ്. വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ല, ഇതിലേക്ക് പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഇറച്ചി മീനൊക്കെ മേടിക്കണം. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് നമ്മളോട് അപ്പം പിന്നെ പോയിട്ട് ഇറച്ചി മീനുകളൊക്കെ ചോദിച്ചു. അപ്പം പോയിട്ട് മീനൊക്കെ മേടിച്ച് സെറ്റാക്കി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു കുറച്ച് ചിക്കനൊക്കെ മേടിച്ചു. എന്തായാലും പണിക്ക് പോകണമല്ലേ, എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കേണ്ട വീട്ടിലേക്ക്, വലിയ കാര്യമായിട്ടുള്ള സാമ്പത്തിക മാന്ദ്യം എന്നില്ലെങ്കിലും. ഓക്കെ അപ്പോൾ നമ്മുടെ സോള് കെടിയായിട്ടുള്ള നമ്മുടെ ചങ്കിൻ്റെ ഒരു പറയുക ഇറച്ചിക്കടയുണ്ട് നമ്മുടെ മുണ്ടൂരാണ്. അപ്പോൾ നമ്മൾ അവിടെ വന്നു. നമ്മളിപ്പോൾ നമ്മുടെ കോഴികളൊക്കെ നമ്മളെ നോക്കി ഇളിച്ചു കാണിക്കുന്നുണ്ട്, പക്ഷേ പാവങ്ങൾക്ക് അറിയില്ല കൊല്ലാൻ കൊണ്ടുപോകാന്നുള്ളത്. ഓക്കെ നമ്മൾ അവിടെ നിന്ന് ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരു നല്ല കുഴപ്പമില്ലാത്തൊരു 2.5 കിലോൻ്റെ ഒരു ചിക്കനെ കൊണ്ട് മേടിച്ച് നമ്മുടെ ആശ കിടന്ന് കിടിമോൻ കിടന്നിട്ട് നമുക്ക് വെട്ടി സെറ്റാക്കി തരുന്നുണ്ട്, ചാലാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ മേടിച്ചൊന്ന് സെറ്റാക്കിയിട്ട് നേരെ പിടുത്തം വിട്ട് നേരെ വീട്ടിൽ പോയിട്ട്
ഇത് അനലോഗ് കൊടുത്ത് നമ്മൾ നേരെ ഇനി ഇപ്പോൾ കേക്ക് മേടിക്കണം. അത് നമ്മുടെ കേച്ചേരി, നമ്മുടെ നാട് കേച്ചേരിയാണ്. അപ്പോൾ കേച്ചേരിയിലെ അടിപൊളി ബേക്കറിയാണ് കെ ആർ ബേക്കറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ സാധാ ഒരു കേക്ക് പറയുകയാണ്, സാധാ ഒരു ക്രീം കേക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ് കാര്യങ്ങളൊന്നും ഇല്ല. അത് വെച്ച് കഴിഞ്ഞാൽ ദാരിദ്ര്യം പറയുന്നതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ നമുക്ക് ഐസ് കേക്ക് കാര്യങ്ങൾ എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ നാശാക്കി കളഞ്ഞിട്ട് കാര്യമില്ല. സാധാ കേക്കാകുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അതും മേടിച്ച് നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, കുഴപ്പമില്ലാത്തൊരു ബേക്കറിയാണ്. ഇവിടെ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കേച്ചേരിയിൽ തന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയാണ് കെ ആർ ബേക്കറി എന്ന് പറയുന്നത്. ഇവരെ നല്ല ഇവരൊക്കെ ഓൺ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് ഇവരുടെ കേക്ക് കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോൾ കഴിച്ച കേക്ക് സൂപ്പറായിരുന്നു. ഞാൻ മേടിച്ചതെന്നുള്ളത് നൈസായിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് മേടിച്ചത്. ഒക്കെ കഴിഞ്ഞ് പിടുത്തം വിട്ട് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ബിൽക്കൂടും കാര്യങ്ങളും നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. കണ്ടില്ല മിന്നി തിളങ്ങണ മുകളിലൊക്കെ അടിച്ച് പൊളിച്ചേക്ക് എൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് വീടിന് മുകളിൽ. അപ്പം കാശ് മുടക്കി വീട്ടിലെ ഡ്രസ്സൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി. അപ്പം നമ്മൾ സ്റ്റാറൊക്കെ ഒരു അഞ്ചാറ് സ്റ്റാറൊക്കെ മേടിച്ച് ആർഭാടാക്കി എന്ന് പറയില്ല. നമ്മുടെ പരിപാടി ആർഭാടാക്കി കളറാക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ ഈ ആർഭാടൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അതൊക്കെ വെച്ച് സെറ്റാക്കി ഉണ്ണേശ്ശേനെ ചെറിയ കൂടോട്ടം വെച്ച് കൊടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണിയെ നേരമില്ലാത്ത കാരണം ചെറിയൊരു കൂടാക്കിയിട്ട് ഉണ്ണേശ്ശേനെയും ഡാക്കളെയൊക്കെ വെച്ച് സെറ്റാക്കി. നമ്മുടെ ഗടികളൊക്കെ വെച്ച് ഉണ്ണേശ്ശിയും ഗടികളും എല്ലാവരും കൂടി സെറ്റപ്പ് ആക്കി. അതും കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ ക്രിസ്മസ് ഓണാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പടക്കൊക്കെ വെച്ച് ആർമാതികയാണ്. നമ്മുടെ പെരുന്നാളിൽ പാട്ടൊക്കെ വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് ടടാഷ്ടാക്കി അവർ. കണ്ടല്ലേ ആർമാതികയാണ്. ഇതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. ഇതാണ് ഇത്രയും നല്ലൊരു ആർഭാടാണ്. ഇനി എന്ന് പറയുന്നത് അടുത്തത് നമുക്ക് ഇനി ഉയർന്നാണ് ഇതുപോലെ പരിപാടിയൊക്കെ. നമ്മുടെ ഒരു പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ക്ലബ്ബ് അഗോരിയസ് മൊഴിവഞ്ചേരി എന്ന് പറയുന്നത് നമ്മുടെ കൂടപ്പുറപ്പുകൾ ചങ്കുകൾ എനിക്ക് എപ്പോഴും യൂട്യൂബിന് എൻ്റെ കൂടെ നിന്നിട്ടുള്ള നമ്മുടെ ഗടികളാണ്. അവരൊക്കെ മറ്റുള്ളവരൊക്കെ താഴ്ന്നെങ്കിലും കൂടെ നിൽക്കാൻ പറ്റിയ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ബ്ലഡുകൾ എന്ന് പറയുന്നത് അത്ര ആൾക്കാരായിട്ട്. അപ്പോൾ അവരൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പുൽക്കൂടാണ്. സത്യം പറഞ്ഞാൽ ഈ പരിപാടിക്ക് കിടക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം വീട്ടിലെ തിരക്കുകളും പരിപാടിയും കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. നമ്മുടെ ബോർഡാണ് കേട്ടോ അവിടെ ചിരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സെറ്റപ്പാണ്, നമ്മുടെ ലെവൽ വേറെയാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ സെറ്റപ്പാക്കി ഇവിടെ ആർമാതിക്കലും ഇവിടെയൊക്കെ നമുക്ക് പാട്ടൊക്കെ വെച്ച് നമ്മൾ തകർക്കായിരുന്നു പരിപാടിയൊക്കെ. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ പള്ളിയിലേക്ക് വന്ന് ചർച്ചിലേക്ക് ഒന്ന് ഇറങ്ങി. നമ്മുടെ പള്ളിയിലേക്കൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മുടെ പാട്ടിലെ സെയിൽസുകാരൊക്കെ ഒരു ചെറിയൊരു കൂട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവർ വലിയ ആർഭാടായിട്ടുള്ള കൂടുകളൊന്നും എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും ടൗണിലേക്ക് ഒന്ന് വന്നതാണ്. നമ്മൾ നൈറ്റ് റൈഡായിട്ട് നമ്മൾ വേറെ ഒന്നല്ല, പുത്തമ്പള്ളി അതുപോലെ തന്നെ പള്ളികളും ജസ്റ്റ് പുൽക്കൂടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പഴയ പോലെ ഒന്നുമില്ല, ചെറിയ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മൾ വേറൊരു സംഭവം കണ്ടു. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ സ്വപ്ന തിയേറ്റർ നിൽക്കുന്ന അടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് കുറച്ച് സ്റ്റാറുകളും ഒരു ട്രീയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരോ ചെയ്തതെന്ന് അറിയില്ല. കുറേ നല്ല സെറ്റപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല സെറ്റപ്പ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പോഴുണ്ടാവും നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് കണ്ടത് നമുക്ക് അറിയാം. ഇങ്ങനെ എന്താ രസം എന്ന് പറയാം, കുറേ ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും ഈ കോവിഡിൻ്റെ പ്രശ്നങ്ങളുള്ള കാരണം വലിയ തെക്ക് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ ജസ്റ്റ് ഒന്ന് പുത്തമ്പള്ളിയിലൊക്കെ ഒന്ന് വന്ന്. പുത്തമ്പള്ളിയും പഴയ കഴിഞ്ഞ കൊല്ലത്തേക്കാളൊക്കെ കുറവാണ് കാര്യങ്ങളൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ ആർഭാടമൊന്നുമില്ല, ആരും പൊതുവെ എല്ലാവരും ആർഭാടങ്ങളൊക്കെ കുറവാണ് ചെയ്തിരിക്കണേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ അവിടുത്തെ പിടുത്തൊക്കെ വിട്ടത് നമ്മളിങ്ങനെ കുറ്റൊരു വഴിക്ക് നമ്മളിങ്ങനെ ഇറങ്ങിയപ്പോൾ ഏതൊരു ചുള്ളൻ്റെ വീട്ടിൽ ജീവിച്ചുള്ളതാണ്. എന്താ രസം എന്നാ പറയുക, എന്താ രസം. സാന്താക്ലോസും പിന്നെ മാൻകിടാങ്ങളും ട്രീയും സെറ്റപ്പ് അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വെളുത്തിട്ട് നമ്മുടെ വലിയൊരു ടെസ്റ്റ് ഞാൻ പറഞ്ഞില്ല, നേരത്തെ ഒരു കേക്ക് വിളിച്ചിട്ടുണ്ടെന്നില്ല. കേക്ക് നോക്കാൻ പോയപ്പോഴാണ് എന്നെ ചങ്ക് തകർക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ 15 കലോളം കേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാലത്ത് എൻ്റെ കാലത്ത് നോക്കിയപ്പോൾ നമ്മുടെ അമ്മ കൊണ്ടുവന്നു നൈസായിട്ട് നല്ലൊരു വട്ടയപ്പും നല്ല ബീഫ് കറിയും. മോനെ കഴിച്ചട കുട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സാധനം കൊണ്ടുവന്നു. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാനൊരു കള്ളപ്പം അവിടെ എടുത്ത് ഒരു ഫുള്ള് കള്ളപ്പം എടുത്തു. നല്ല ബീഫും നല്ല നാടൻ വീട്ടിലെ അപ്പം കൃഷിയിട്ടുള്ള നല്ല കൂർക്കി ഇട്ട് നല്ലൊരു സ്റ്റാർ കറി വെച്ച് നടന്നു. അത് കൂടുതലൊരു പിടിയായിട്ട് പിടിച്ചു നൈസായിട്ട് ടടാഷായിട്ട് ഒന്നും നോക്കിയില്ല. ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു ആനന്ദകരമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു പരിപാടിയില്ല. നമ്മുടെ ചിന്നത്തേട്ടൻ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു പരിപാടി വേറെ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കാര്യങ്ങൾ. അടിപൊളിയാണ്. അപ്പോൾ അമ്മയുടെ കള്ളപ്പും ബീഫും അതുപോലെ തന്നെ കുറുക്കിട്ടതും ഒക്കെ കൂട്ടിയിട്ടുണ്ട്. സാധാരണ പോർക്കും കുറുക്കിയാണ്, പക്ഷെ നമ്മളിവിടെ പോത്തും കുറുക്കിയാണ്, പേട്ടക്കെയാണ്. നല്ല ജ്യൂസി ആയിട്ടെന്ന് പറയാലോ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് പോലെ ജ്യൂസി ആയിട്ടുള്ളൊരു ബീഫാണ്. നല്ല നന്നായി വേവിച്ചിട്ടുള്ളൊരു ബീഫും കാര്യങ്ങളും നല്ല സെറ്റപ്പാക്കിയിട്ട് അമ്മ കുറച്ച് റോസ്റ്റ് ആക്കിയിട്ടാണ് ചാറാക്കി വെച്ചത്. അമ്മ അങ്ങനെ അടിപൊളിയാണ്. പിന്നെ എല്ലാവരും അമ്മമാര് വെക്കുന്നത് അല്ലേ എപ്പോഴും സൂപ്പറായിരിക്കുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാലത്ത് ഉച്ചയായി. നമ്മളപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേറെ പ്രശ്നം പറ്റി വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വൈപ്പിക്കും. ഇവർ ഫുഡൊക്കെ ആയിട്ട് അവർ ഫുഡ് കഴിച്ചു, എന്നെ വിളിക്കാൻ അവർ ഫുഡ് കഴിച്ചു. അത് കാരണം ഫുഡൊക്കെ പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇല പിടിക്കാൻ പറഞ്ഞാണ് ഞാൻ ഇല പിടിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളെന്ത് കുറച്ച് ചിക്കൻ കറിയും ബീഫും ഇല നോക്കണ്ട നിങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാറ്റുകളായി കാരണം ഇല ഒന്നും കിട്ടാനില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അതിന് വേറെ ആട്ട് വീട്ടിൽ നിന്ന് കേട്ടു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ബീഫും അതുപോലെ തന്നെ ചിക്കനും പോർക്കും സർലാസും അതും കച്ചാറും കൂട്ടിയിട്ടൊരു പിടിയാണ്ട് പിടിച്ചത്. നൈസായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള
Bye.